അന്തരീക്ഷവായുവിലൂടെ ഭൂഗുരുത്വാകർഷണത്തെ അതിജീവിച്ച് വായുവിലൂടെ തന്നെ സഞ്ചരിക്കുന്ന വാഹനമാണ് വിമാനം. അങ്ങനെയുള്ള വിമാനത്തെക്കുറിച്ച് ഇൻട്രസ്റ്റിംഗ് ആയ കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. വിമാനത്തിലെപ്പോഴും 2 പൈലറ്റുമാരുണ്ടാകും. ഇതെല്ലാവർക്കും അറിയാം. ഇതിൽ ഇൻട്രസ്റ്റിംഗ് ആയ കാര്യം എന്തെന്നാൽ ഈ 2 പൈലറ്റുമാർക്കും ഒരേപോലത്തെ ഭക്ഷണം ഒരിക്കലും കഴിക്കാൻ കൊടുക്കാറില്ല. 2 പേർക്കും 2 തരം ഭക്ഷണമാണ് കഴിക്കാൻ കൊടുക്കാറുള്ളത്. കാരണം എന്തെന്നാൽ ഇൻ കേസ് 2 പേർക്കും ഒരേപോലത്തെ ഭക്ഷണം കഴിക്കാൻ കൊടുത്ത് ഫുഡ് പോയ്സണോ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടോ വന്നാൽ അത് 2 പേരെയും ഒരേപോലെ ബാധിക്കും. അതുകൊണ്ടാണ് 2 പേർക്കും 2 തരം ഭക്ഷണം കൊടുക്കുന്നത്. ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വിമാനങ്ങൾ പറന്ന ദിവസം, ദ ബിസിയസ്റ്റ് ഡേ എന്ന് പറയപ്പെടുന്നത് 2019 ജൂലൈ 24-നാണ്. ആ ഒരു ദിവസം മാത്രം 2,25,000 വിമാനങ്ങൾ വർക്കിംഗിലുണ്ടായിരുന്നു. ഒട്ടുമിക്ക വിമാനങ്ങളിലും വൈറ്റ് കളർ പെയിന്റ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതിന് കാരണം എന്തെന്നാൽ വൈറ്റ് കളർ പെയിന്റ് സൺലൈറ്റിനെ റിഫ്ലക്ട് ചെയ്യും. ഇനി മറ്റേതെങ്കിലും കളറാണ് ഉപയോഗിച്ചിട്ടുള്ളതെങ്കിൽ അവ സൺലൈറ്റിനെ അബ്സോർബ് ചെയ്യും. ഇങ്ങനെ സൺലൈറ്റിനെ അബ്സോർബ് ചെയ്യുന്നത് മൂലം ഫ്ലൈറ്റിനുള്ളിലെ ടെമ്പറേച്ചറും അധികമാകും. നമ്മൾ ഒരുപാട് സിനിമകളിലും ന്യൂസിലുമെല്ലാം ഫ്ലൈറ്റിനെ ഹൈജാക്ക് ചെയ്തത് കണ്ടിട്ടുണ്ട്. സോ ഇങ്ങനെ ഫ്ലൈറ്റിനെ ഹൈജാക്ക് ചെയ്യുന്നവർ ഒന്നുകിൽ അവരുടെ ആളുകളെ ജയിലിൽ നിന്നും റിലീസ് ചെയ്യാൻ ആവശ്യപ്പെടും, അല്ലെങ്കിൽ പണമോ അങ്ങനെ എന്തെങ്കിലും ആവശ്യപ്പെടും. എന്നാൽ 1985 നോർവീജിയൻ ബോയിങ് 737 എന്ന വിമാനത്തിൽ ബിയർ വേണമെന്ന് പറഞ്ഞ് ഫ്ലൈറ്റിനെ ഹൈജാക്ക് ചെയ്തിട്ടുണ്ട്. കേവലം ഒരു ബിയറിന് വേണ്ടി. അതിനുശേഷം പോലീസ് വന്ന് ഫ്ലൈറ്റ് ഹൈജാക്ക് ചെയ്ത ആളിന് ബിയർ വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് ഫ്ലൈറ്റ് താഴെ ഇറക്കി പോലീസ് അയാളെ പിടിച്ച് ജയിലിലിട്ടു. വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ മോസ്റ്റ് ഡേഞ്ചറസ് സിറ്റുവേഷൻ ഏതെന്നാൽ അത് വിമാനം പറന്നുകൊണ്ടിരിക്കുമ്പോഴല്ല, അത് വിമാനം ടേക്ക് ഓഫ് ചെയ്യുമ്പോഴും ലാൻഡ് ചെയ്യുമ്പോഴുമാണ്. ഏകദേശം 48% ആക്സിഡന്റ് ടേക്ക് ഓഫിലും ലാൻഡിങ്ങിലും സംഭവിച്ചിട്ടുണ്ട്.